ഹലോ ഓൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് അസിസ്റ്റൻറ്റ് മാനേജർ ഇൻ 120 ഡേയ്സ് ഡേ 3 ചലഞ്ചാണ്. രാവിലെ തന്നെ ലേണിങ്ങിന് വേണ്ടിയിട്ട് 8 മണി തൊട്ട് 9 മണി വരെയുള്ള ടൈം ഞാൻ മാറ്റി വെച്ചു. ഒരുപാട് പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. സോ അത് കഴിഞ്ഞ് ഒരു RC+ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തു. RC+ നമ്മുടെ ബെറ്റർ ഹെൽത്തിന് നല്ലതാണ്. പിന്നെ 10:15 തൊട്ട് 12 മണി വരെ ലീഡിന് വേണ്ടിയിട്ടിരുന്നു. ഇന്ന് ഞാൻ ലഞ്ച് കഴിച്ചില്ല, പകരം ഫോർവറിൻ്റെ അൾട്രാ ലൈറ്റ് ഷേക്കാണ് കുടിച്ചത്. ദെൻ 2:15 തൊട്ട് 4 മണി വരെ പിന്നെ ഫോളോ അപ്പും കോളിങ്ങും ഒക്കെ ആയിട്ട് അങ്ങ് ഇന്ന് മെസ്സി ആയിട്ടുള്ള ഡേ ആയിരുന്നു. സോ അതൊക്കെ വേഗം തീർത്തിട്ട് പിന്നെ പോയി കുളിച്ചിട്ട് വന്നിട്ട് പിന്നെ ആഫ്റ്റർ ഓറിയൻറ്റേഷൻ കോൾ എടുത്തു. അങ്ങനെ ഇത് ഫുള്ളൊരു കോൾ ഡേ ആയിരുന്നു. ദെൻ അത് കഴിഞ്ഞ് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തു. സ്കിൻ കെയർ മസ്റ്റാണ്, എല്ലാവരും സ്കിൻ കെയർ ചെയ്യണം. ദെൻ സപ്ലിമെൻറ്റ്സ് എല്ലാം കഴിച്ചു ഡിന്നർ കഴിഞ്ഞിട്ട്. ദെൻ മീറ്റ് ഉണ്ടായിരുന്നു, ഇന്ന് ടീ മീറ്റ് എടുത്തു, അതോടുകൂടി തീർന്നു.